very much important with regarding these all our transactions. Question is that whether a transaction is legally a contract or it is a mere transaction, for which we have to first of all understand the general principles of Indian Contract Act. Section 175 deals the general principles of Indian contract. That principle is the backbone of Indian Contract Act. So without any introduction, I'm directly coming to the portion because the time is limited. Section 175. First of all, I have to tell what is a contract. Then we have to understand what is a contract. The contract, the term has been originated from the Latin word contractum, which means drawn together. Drawn together means bring together. രണ്ട് പേരെ ഒരു സ്ഥലത്തേക്ക് അടുപ്പിക്കുക, മീറ്റ് ചെയ്യിപ്പിക്കുക. That is what is the term contract literally meaning. And I'm coming to definition. We should understand a particular legal term purely from the definition. Indian Contract Act says a specific definition and says what is contract. The first section is section 2H. Section 2H says an agreement enforceable by law is a contract. It says what is contract. An agreement enforceable by law is a contract. So there are two elements in that definition: agreement plus enforceability of a contract. So agreement plus enforceability. So contract means agreement plus enforceability. So question: what is enforceability? That means nilanilkunnathu or legally valid. Appo നിലനിൽക്കുന്ന എഗ്രിമെന്റുകളാണ് കോൺട്രാക്ട്. കോൺട്രാക്ടിന്റെ മലയാളം ധാരണ അല്ല, സോറി, എഗ്രിമെന്റ് മലയാളം ധാരണ എന്നാണ്, കോൺട്രാക്ടിന്റെ മലയാളം കരാർ എന്നാണ്. സോ സെക്ഷൻ 2 സേസ് ആൻ എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ ഈസ് എ കോൺട്രാക്ട്. ദാറ്റ് മീൻസ് നിയമപരമായി നിലനിൽക്കത്തക്ക ധാരണകളെ കരാർ എന്ന് പറയാം. സോ എഗ്രിമെന്റ് പ്ലസ് എൻഫോഴ്സിബിലിറ്റി ഈക്വൽ കോൺട്രാക്ട്. ദിറ്റ് ഇസ് സിമ്പിൾ ഡെഫിനിഷൻ. ബട്ട് ഐ എം സെയിങ് ദിസ് പർട്ടിക്കുലർ ഡെഫിനിഷൻ ഈസ് നോട്ട് എ സാറ്റിസ്ഫാക്ടറി ഡെഫിനിഷൻ. Section 10 says, what is actually a contract? So apart from Section 2H, we have to read Section 10 also to understand what is a contract. Section 10 is a very satisfactory definition. Moreover, Section 10 says, what are the general principles of a contract? When I open a class of contracts, an academy ayale evide ayalum, naan Section 10 പഠിപ്പിച്ചത് അത് കാണാതെ പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കോൺട്രാക്ട് എന്ന പോർഷനിലേക്ക് തുടങ്ങാറുള്ളൂ. കാരണം ദാറ്റ് ഈസ് ദാറ്റ് മച്ച് ഇമ്പോർട്ടൻറ്റ്. സെക്ഷൻ ടെൻ, സെക്ഷൻ ടെൻ സേസ് ലേറ്റർ വി ഓൾറെഡി എക്സ്പ്ലെയിൻ ആൻ എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ ഈസ് എ കോൺട്രാക്ട്. സോ ദേർ ഇസ് എൻ എഗ്രിമെന്റ് ആൻഡ് എൻഫോഴ്സിബിൾ. ദെൻ എ ക്വസ്റ്റ്യൻ അറൈസ് വെദർ ഓൾ എൻഫോഴ്സിബിൾ എഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട്. വി ഹാവ് ടു സേ നോ. ദെയർഫോർ സെക്ഷൻ ടെൻ സാറ്റിസ്ഫാക്ടറി എക്സ്പ്ലെയിൻ വാട്ട് ഈസ് എ കോൺട്രാക്ട്. Section 10 says, all agreements are contract if they are made by free consent of parties competent to contract for a lawful consideration with a lawful object and which are not hereby expressly declared to be void. Then Section 10 provides. ഇതിനകത്ത് എല്ലാം ഉണ്ട്. See, all agreements are contract if clause ആണ് പ്രാധാന്യം. All agreements are contract if they are made by free consent of parties, number one. Once again, all agreements are contract if they are made by free consent of parties. Appa ella dharanagalum kararugalana if they are made, ava engane undakapadanam, ava engane nirmikkapadanam, ava engane roopantharapadanam if they are made by free consent of parties. അതായത് യാതൊരു വിഷിയേറ്റിംഗ് എലമെന്റ്സും ഇല്ലാത്ത ഫ്രീ ആയിട്ടുള്ള കൺസെന്റിന് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എഗ്രിമെന്റ് കോൺട്രാക്ട് ആവുള്ളൂ. വാട്ട് ഈസ് ഫ്രീ കൺസെന്റ്? കൺസെന്റ് ഈസ് സെറ്റ് ടു ബി ഫ്രീ ഇഫ് ഇറ്റ് ഈസ് ഫ്രീ ഫ്രം സർട്ടൻ വിഷിയേറ്റിംഗ് എലമെന്റ്സ്. എ കൺസെന്റ് ഈസ് സെറ്റ് ടു ബി ഫ്രീ ഇഫ് ഇറ്റ് ഈസ് ഫ്രീ ഫ്രം കോയേഷൻ, അൺഡ്യൂ ഇൻഫ്ലുവൻസ്, ഫ്രോഡ്, മിസ്റെപ്രസെന്റേഷൻ ആൻഡ് മിസ്റ്റേക്ക്. ഈ അഞ്ച് എലമെന്റും ഇല്ലാത്ത കൺസെന്റ് ആണ് ഫ്രീ കൺസെന്റ്. സോ ആക്ട് സേസ്
Section 10 says all agreements are contract if they are made by free consent of parties. So the parties in a contract must agree into an agreement or entered into an agreement with the free consent. That means consent without coercion, undue influence, fraud, misrepresentation, and mistake. Once again, all agreements are contract if they are made by free consent of parties. Next, the definition, second part, if they are made by free consent of parties, comma, competent to contract. So the parties must have competency to enter into a contract. A contract, a agreement, contract law. But number one, all agreements are contract if they are made by free consent of parties. Number two, competent contract. The parties entering in the contract must have the mental capacity or the competency to enter into a contract. നമ്മൾ അത് ഓരോ എലമെന്റും ഓരോ പ്രിൻസിപ്പിളും അതിന്റെ ലീഗൽ എഫക്ട് നമ്മൾ ഡീറ്റെയിൽ നോക്കാം. ഞാനിപ്പോ ഡെഫിനിഷൻ പാർട്ട് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഒൺസെഗെ നമ്മൾ ഇത് പറയുമ്പോൾ ഈ ഡെഫിനിഷൻ പഠിച്ച് തീർന്നിരിക്കണം. അതൊരു വക്കീലായാലും ശരി, ഒരു ലോ സ്റ്റുഡന്റ് ആയാലും ശരി, കോൺട്രാക്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഡെഫിനിഷൻ ക്ലിയർ ആവണം. ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട് ഇഫ് ദേ ആർ മേഡ് ബൈ ഫ്രീ കൺസെന്റ് ഓഫ് പാർട്ടീസ് കോമ്പീറ്റന്റ് ടു കോൺട്രാക്ട്. നെക്സ്റ്റ്, ഫോർ എ ലോഫുൾ കൺസിഡറേഷൻ. ഫോർ എ ലോഫുൾ കൺസിഡറേഷൻ, വാട്ട് ഈസ് കൺസിഡറേഷൻ? കൺസിഡറേഷൻ എന്നാൽ പ്രതിഫലം എന്നർത്ഥം. സംതിങ് ഇൻ റിട്ടേൺ, ഒരു പെർഫോമൻസിന് പകരമായി എന്തെങ്കിലും കൊടുത്താൽ അത് കൺസിഡറേഷൻ ആവും. അപ്പോ ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട് ഇഫ് ദേ ആർ മേഡ് ബൈ ഫ്രീ കൺസെന്റ് ഓഫ് പാർട്ടീസ്, സ്വതന്ത്ര സമ്മതത്തോടെ ആയിരിക്കണം. കോമ്പീറ്റന്റ് കോൺട്രാക്ട്, കോൺട്രാക്ട് ഏർപ്പെടുന്നവർ തമ്മിൽ മെന്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ കോമ്പീറ്റൻസി ഉണ്ടാക്കണം, ഉണ്ടായിരിക്കണം. മൂന്ന്, ലോഫുൾ കൺസിഡറേഷൻ, ആ കോൺട്രാക്ടിന്റെ പെർഫോമിന് പെർഫോം ചെയ്ത ഒരാൾക്ക് ദ അതർ പാർട്ടി ലോഫുൾ ആയിട്ടുള്ള കൺസിഡറേഷൻ കൊടുത്തിരിക്കണം. ലോഫുൾ ആയിട്ടുള്ള കൺസിഡറേഷൻ ലോഫുൾ ആയിരിക്കണം എന്ന് വെച്ചാൽ കൺസിഡറേഷൻ എന്നല്ല പറയുന്നത്, ലോഫുൾ കൺസിഡറേഷൻ. ബിക്കോസ് ഞാനൊരാളെ പെർഫോം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു, അയാൾ പെർഫോം ചെയ്തു, ഞാൻ അയാൾക്ക് ലോഫുൾ അല്ലാത്ത ഒരു കൺസിഡറേഷൻ കൊടുത്തു. ഒരു ബോട്ടിൽ, ഫുൾ ബോട്ടിൽ, ലിക്കറിന്റെ ഒരു ബോട്ടിൽ ഞാൻ കൊടുത്തു. ദാറ്റ് ഈസ് ഇല്ലീഗൽ കോൺട്രാക്ട് ആണ്. അപ്പൊ ആ ആ ഞാൻ പൈസ കൊടുത്താൽ ലോഫുൾ കൺസിഡറേഷൻ, ഞാൻ ബോട്ടിൽ കൊടുത്താൽ ലോഫുൾ കൺസിഡറേഷൻ അല്ല. അപ്പൊ ലോഫുൾ കൺസിഡറേഷൻ ആയിരിക്കണം, അതാണ് ഇവിടുത്തെ പോയിന്റ്. വൺസ് അഗൈൻ, ലെറ്റ് അസ് കം ടു ദി ഡെഫിനിഷൻ. ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട് ഇഫ് ദേ ആർ മേഡ് ബൈ ഫ്രീ കൺസെന്റ് ഓഫ് പാർട്ടീസ് കോമ്പീറ്റന്റ് കോൺട്രാക്ട് ഫോർ എ ലോഫുൾ കൺസിഡറേഷൻ തീർന്നില്ല ആൻഡ് വിത്ത് എ ലോഫുൾ ഒബ്ജക്ട്. ആ കോൺട്രാക്ടിന്റെ ഒബ്ജക്ട് മസ്റ്റ് ബി എ ലോഫുൾ വൺ. സോ എവറിത്തിങ് ഈസ് ഓക്കെ, ബട്ട് ദ ഒബ്ജക്ട് ഓഫ് ദി കോൺട്രാക്ട് ഇസ് ഇല്ലീഗൽ പർപ്പസ്, ദാറ്റ് കോൺട്രാക്ട് ഇസ് ഇൻവാലിഡ് ഓർ ഇൻ അബിനിഷ്യോ. സോ ദ ഒബ്ജക്ട്, ദ വെരി ഒബ്ജക്ട് ഓഫ് ദി കോൺട്രാക്ട് മസ്റ്റ് ബി ലോഫുൾ. ദാറ്റ് ഈസ് സോ ഐ ആം എന്ററിംഗ് ഇൻ ടു ആൻ അഗ്രിമെന്റ്. ഇപ്പോ നമ്മുടെ നാട്ടില് ഇപ്പോ കോമൺ എക്സാമ്പിൾ ഉണ്ടെങ്കിൽ ഈ ചാരായം വാറ്റുക അല്ലെങ്കിൽ പ്രത്യേക നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട്, ചാരായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരാൾക്ക് പൈസ കൊടുത്ത് ബാക്കിയുള്ള എലമെന്റോട് കൂടി ഞാൻ അയാളുടെ ഈ പറഞ്ഞ എലമെന്റ് എല്ലാം വെച്ച് കോൺട്രാക്ടിൽ ഏർപ്പെടുകയാണ്. ആ എഗ്രിമെന്റ് എനിക്ക് എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ദിസ് ദ ഒബ്ജക്ട് ഓഫ് ദിസ് കോൺട്രാക്ട് ഇസ് ഇല്ലീഗൽ പർപ്പസ്. ദാറ്റ് ഈസ് വാട്ട് ഈസ്. സോ നൗ ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട് ഇഫ് ദേ ആർ മേഡ് ബൈ ഫ്രീ കൺസെന്റ് ഓഫ് പാർട്ടീസ് കോമ്പീറ്റന്റ് കോൺട്രാക്ട് ഫോർ എ ലോഫുൾ കൺസിഡറേഷൻ and for a lawful object. Object kar njan ipo paranju last parayunu, and which are not expressly declared to be void. Itrim undengilum aa contract ne oru niyamam kondu vannu express aayittu void aayi declare cheyda karyam aavan padilla. That is, appo ipo njan oru kadayumayi oru shopumayi oru contract lerpettu njan paranju tobacco items adellam thanne njan ningala shopil distribute cheyya. എല്ലാ ടുബാക്കോ ഐറ്റംസും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഞാൻ നിങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടായി, എഗ്രിമെന്റ് ആയി, ഫ്രീ കൺസെന്റ് ഉണ്ട്, എന്റെ സമ്മതവും അയാളുടെ സമ്മതവും ഉണ്ട്, കോമ്പീറ്റൻസി ഉണ്ട്, രണ്ടുപേരും 18 വയസ്സ് പൂർത്തിയായവരാണ്, മറ്റു മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല, കോമ്പീറ്റൻസി ഉണ്ട്, ലോഫുൾ കൺസിഡറേഷൻ കൊടുത്തു, പൈസ കൊടുക്കാന്ന് പറഞ്ഞു, ലോഫുൾ ഒബ്ജക്റ്റ് ഉണ്ടോ നോക്കാം, പക്ഷേ ഇപ്പൊ പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിച്ചുകൊണ്ട് ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു. So expressly declared that a particular act is void. In such a situation,
ഞാൻ ബാക്കി എല്ലാ എലമെന്റ്സും ഉണ്ടെങ്കിലും ഈ ലാസ്റ്റ് എലമെന്റ് ആ കോൺട്രാക്ട് ഇല്ലാത്തത് കൊണ്ട് അഗ്രിമെന്റിനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ദാറ്റ് അഗ്രിമെന്റ് വാസ് ഡിക്ലെയർഡ് ആസ് വോയിഡ്. സോ ദാറ്റ് ഈസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് സെക്ഷൻ 10. ബിക്കോസ് സെക്ഷൻ 10 സേസ് വാട്ട് ഈസ് കോൺട്രാക്ട്. അതിന്റെ അപ്പുറത്തോട്ട് കോൺട്രാക്ടിൽ ഒന്നുമില്ല, കാരണം വളരെ സ്പെസിഫിക് ആണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട് ഇഫ് ദേ ആർ മേഡ് ബൈ ഫ്രീ കൺസെന്റ് ഓഫ് പാർട്ടീസ് competent contract for a lawful consideration for a lawful with a lawful object and which are not specifically declared to be void. ഇത്രയുമല്ലാത്ത എല്ലാ എഗ്രിമെന്റുകളും കോൺട്രാക്ട്. അതുകൊണ്ട് ഇതിനെ പറ്റി പറയുന്ന ഒരു ഇതുണ്ട്, ഓൾ എഗ്രിമെന്റ്സ് ആർ നോട്ട് കോൺട്രാക്ട് ബട്ട് ഓൾ കോൺട്രാക്ട്സ് ആർ എഗ്രിമെന്റ്. സാധാരണ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം വളരെ ഈസി ആയിട്ട്. ഓൾ എഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട്, കാരണം നോട്ട് കോൺട്രാക്ട്. എല്ലാ എഗ്രിമെന്റുകളും കോൺട്രാക്ട് അല്ല. എപ്പോഴാണ് കോൺട്രാക്ട് ആവുന്നത്? If the agreement is supported with other legal elements, other general principles, other essential elements, then only that agreement becomes contract. So all agreements are not contract. All agreements are not contract. In the example, Section 10 says all agreements are contract if they are made by free consent of parties competent to contract for lawful consideration with a lawful object and which are not hereby expressly declared void. So that Section 10 itself is an answer that all agreements are not contract. Whereas, all contracts are agreement, because when it make a contract, contract means agreement plus all elements equal contract. So all contracts are agreements. That is why I said that all agreements are not contract, but all contracts are agreement. So this is what is section 2H and section 10. So when you understand section 2H and section 10, you definitely understand what is contract. Because 2H says an agreement, all agreement, simple answer, meaning to the contract, an agreement enforceable by law is a contract. നിയമസാധുതയുള്ള എല്ലാ കരാർ എല്ലാ ധാരണകളും കരാറുകളാണ്. സെക്ഷൻ 10 ഡേയ്സ് അങ്ങനെ എല്ലാ ധാരണകളും കരാറുകളല്ല. ഓൾ അഗ്രിമെന്റ്സ് ആർ കോൺട്രാക്ട്. ഈ ഫൈഫ് ക്ലോസിൽ ബാക്കി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആ എഗ്രിമെന്റ് കോൺട്രാക്ട് ആണ്. ഇത്രയും കാര്യം മനസ്സിലാക്കുന്ന ഒരാള് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിന്റെ ബേസിക് പഠിച്ചു. സെക്ഷൻ 2H പ്ലസ് സെക്ഷൻ 10. അപ്പോൾ ജനറൽ പ്രിൻസിപ്പിൾസ് എടുക്കുമ്പോൾ ഞാൻ ആ ഡെഫിനിഷനിൽ നമ്മൾ ഓൾ എഗ്രിമെന്റ്സ് അത് തന്നെ ഞാൻ അടുക്കുകയാണ്. ഫസ്റ്റ് എലമെന്റ് എഗ്രിമെന്റ് തന്നെ, ദ ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് എലമെന്റ് ഇൻ എ കോൺട്രാക്ട് ഈസ് ആൻ എഗ്രിമെന്റ്. സോ വാട്ട് ഈസ് ആൻ എഗ്രിമെന്റ്? വാട്ട് ഈസ് ദ ഡിഫറൻസ് എഗ്രിമെന്റ് ആൻഡ് കോൺട്രാക്ട്? എഗ്രിമെന്റ് മീൻസ് വെൻ വൺ പേഴ്സൺ സേ സംതിങ് അതർ പേഴ്സൺ അക്സെപ്റ്റ് ദെയർ ഇറസ് എൻ എഗ്രിമെന്റ് മീറ്റിംഗ് ഓഫ് മൈൻഡ്സ് ബട്ട് ദാറ്റ് മേ നോട്ട് ബി എ കോൺട്രാക്ട്. ബട്ട് ഫസ്റ്റ് ദേർ ഷുഡ് ബി ആൻ എഗ്രിമെന്റ്. So question, what is an agreement? Very simple answer. Offer plus acceptance equal agreement. O plus A equal A. O plus A equal A. Offer plus acceptance equal agreement. So the first principle says, offer plus acceptance equal agreement. Then, what do you understand? One agreement is not a good thing. What is offer? What is acceptance? Ark offer, ark accept. സെക്ഷൻ 2A ഓഫറിനെ പറ്റി പറയുന്നു. ഓഫർ വളരെ രസമാണ്. ഓഫർ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു കോമൺ ഇതിൽ നമ്മൾ പറയുന്ന ഓഫർ, അല്ലെങ്കിൽ വേറൊരു ബാക്കി പ്രപ്പോസൽ, ഇത് രണ്ടും ഒന്നാണ്. നമ്മൾ ഓഫർ ചെയ്യട്ടോ പ്രപ്പോസ് ചെയ്യട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനകത്ത് ലീഗൽ കണ്ടന്റ്, ലീഗൽ ആപ്ലിക്കബിലിറ്റി നമ്മൾ നോക്കണം. എന്താണ് ഓഫറിന്റെ ഡെഫിനിഷൻ? വളരെ സിമ്പിളാണ്. സെക്ഷൻ 2A ഓഫറിന്റെ ഡെഫിനിഷൻ പറയുന്നു, വെൻ വൺ പേഴ്സൺ സിഗ്നിഫൈസ് ടു അനദർ, വെൻ വൺ പേഴ്സൺ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ തയ്യാറാണ്, ഞാൻ ചെയ്തു തരട്ടെയോ, ഇതാണ് ഓഫർ. വൺ പേഴ്സൺ സിഗ്നിഫൈസ് വില്ലിംഗ്നെസ് ടു ഡു, ഞാനൊരു കാര്യം ചെയ്യാൻ തയ്യാറാണ്, അത് ചെയ്തു തരട്ടെയോ എന്ന് ഓഫർ ചെയ്യുക. ആ ഓഫറിന് സെക്ഷൻ 2B പ്രകാരം കേൾക്കുന്നയാള് അത് അക്സെപ്റ്റ് ചെയ്യുകയും വേണം. അതായത് ദ പേഴ്സൺ ടു ഹും ദ പ്രപ്പോസൽ ഈസ് മെയ്ഡ് സിഗ്നിഫൈസ് അസന്റ് ദെയർ ടു, ആരോടാണോ ഓഫർ ചെയ്തിരിക്കുന്നത് ദാറ്റ് പേഴ്സൺ സിഗ്നിഫൈസ് എഗ്രിമെന്റ്. അതാണ്. അപ്പൊ വൺ പേഴ്സൺ സിഗ്നിഫൈസ് ടു അനദർ, അതർ പേഴ്സൺ ഹു സിഗ്നിഫൈസ് അസന്റ് ദെയർ ടു, then offer plus acceptance agreement. So offer, that is a legality. Aa offer and acceptance undengil agreement aayi. Ini what is agreement? Sense is agreement ne patti, agreement offer ne patti or combination patti or phrase undu. Acceptance to offer is what? A lighter match to a ray of gunpowder.
നോക്കൂടെ acceptance to offer is what a lighted match to the train of gunpowder. acceptance to offer lighted match കൊളുത്തിയ തീ തീപ്പെട്ടി ഇങ്ങനെ കൊളുത്തി വെച്ചിരിക്കുന്ന തീയും ഗൺ പൗഡറും പോലെയാണ്. തീ ഇങ്ങനെ നിന്നാൽ വെടിയേക്കത്തില്ല, തീ ഇങ്ങനെ നിന്നാൽ വെടിയേക്കത്തില്ല. തീ എപ്പോഴാണ് ഗൺ പൗഡറിൽ ടച്ച് ചെയ്തോ ടോ, ദാറ്റ് ഈസ് എ ലീഗൽ കോംപ്ലിക്കേഷൻ. വെൻ വൺ പേഴ്സൺ ഓഫർ, ഓഫർ ഇങ്ങനെ നിൽക്കുക അവിടെ ആ അന്തരീക്ഷത്തിൽ നിൽക്കുക, അക്സെപ്റ്റർ ഇങ്ങനെ കേട്ടുകൊണ്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അക്സെപ്റ്റർ എപ്പോഴാണോ തന്റെ സ്വതന്ത്രമായ സമ്മതം അസന്റ് ദെയർ ടു അതിന്മേൽ രേഖപ്പെടുത്തുന്നോ, അത് തീയും ഗൺ പൗഡറും പോലെയാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും അക്സെപ്റ്റൻസും ഓഫറും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്ട് എഗ്രിമെന്റ് ഉണ്ടായിരിക്കും. ആ എഗ്രിമെന്റിൽ നിന്ന് ഒരു മനുഷ്യനും വിഡ്രോ ചെയ്യാൻ കഴിയത്തില്ല. എഗ്രിമെന്റ് ഉണ്ടായാൽ ഉണ്ടായത് ലൈക്ക് ഗൺ പൗഡർ ആൻഡ് വാട്ടർ ആൻഡ് ഫയർ വെൻ ടച്ച് അപ്പൊ തന്നെ ഒരിക്കലും നിൽക്കില്ല വെടി കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടാം എന്ന് പറഞ്ഞ് വെടി കാത്തു നിൽക്കില്ല, അത് അപ്പൊ തന്നെ ആക്ഷൻ ഉണ്ടാവും. റിസൾട്ട് ഈസ് എഗ്രിമെന്റ്. സോ ദാറ്റ് ഈസ് അക്സെപ്റ്റൻസ് ഓഫർ ഈസ് വാട്ട് എ ലൈറ്റഡ് മാച്ച് ടു ദി ട്രെയിൻ ഓഫ് ഗൺ പൗഡർ. ദിസ് ഈസ് ദ കോമ്പിനേഷൻ ബിറ്റ്വീൻ അക്സെപ്റ്റൻസ് ഓഫർ. ഇത്രയും ഉണ്ടായിരുന്നാൽ എഗ്രിമെന്റ് ആണ്. ഇനി ഈ എഗ്രിമെന്റ് ആവണമെങ്കിൽ ഈ അക്സെപ്റ്റ് ഓഫറിനും അക്സെപ്റ്റൻസിനും ലീഗൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, ലീഗാലിറ്റി ഉണ്ട്. എന്തൊക്കെ ഓഫർ ആവാം, എന്തൊക്കെ ഓഫർ ആയിക്കൂടാ, എന്തൊക്കെ അക്സെപ്റ്റൻസ് ആവാം, എന്തൊക്കെ അക്സെപ്റ്റൻസ് ആയിക്കൂടാ, എന്തൊക്കെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാം ഓഫർ ആണോ? ആരെങ്കിലും തന്റെ വില്ലിംഗ്നെസ് മറ്റൊരാളോട് എക്സ്പ്രസ് ചെയ്താൽ, വെൻ എൻ പേഴ്സൺ സിഗ്നിഫൈസ് ഹിസ് വില്ലിംഗ്നെസ് ടു ഡു, ദാറ്റ് ഈസ് എൻ ഓഫർ. ബട്ട് ദാറ്റ് അലോൺ ഈസ് നീഡ് എ ലീഗൽ ഓഫർ, ദാറ്റ് ഈസ് എ ക്വസ്റ്റ്യൻ. സോ ഓഫറിന് ചില കണ്ടീഷൻസ് ഉണ്ട്, ലീഗൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്പർ വൺ, ദ offer must be capable of creating legal relationship. offer must be capable of creating legal niyamaparamaya relationship undakkan kaliyuna offerukal maatrame offer aavathu. Balfour versus Balfour enna valare prashasthamaya syllabus case undu, adinathu bhariyam bhartavum urumichu kadakkumbol thalayana mandram ennu parayum, urumichu kadannappol bhartavu thante bhariyude thalayil thalodikkundu snehapooram paranju, ini njanu പിന്നെ സിലോണിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് ജോലിക്ക് പോകുമ്പോൾ നിനക്ക് 30 pounds വെച്ച് എല്ലാ മാസം അയച്ചു തരും. അന്ന് രാത്രി ഇരുട്ടി വെളുത്തു, ഭർത്താവ് പോയി അല്ലെങ്കിൽ കൂടെ താമസിച്ച ആള് പോയി, മാസങ്ങൾ കഴിഞ്ഞു, 5 naira ഭാര്യ കഴിച്ചു കൊടുത്തില്ല, ഭാര്യ ഉള്ള കേസ് കൊടുത്തു. ബാൽഫർ കേസ് ഇതാണ്, ഹി ഓഫ് ഹി എക്സ്പ്രസ് ഹി സിഗ്നിഫൈസ് ഹിസ് ഇന്റൻഷൻ to send 30 pound per month every month to me. It was he offered in the bedroom, I accepted it. Offer plus acceptance is agreement, plus all the legal applications are there. So this is a contract. Contract was violated. The court says there is no contract because the relationship between the husband and wife is a casual, is the talking of the transaction between husband and wife, the talking in between husband and wife is a common one. There is no intention to create legal relationship. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭർത്താവും ഭാര്യയും പരസ്പരം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കോൺട്രാക്ട് ആക്കി എടുത്ത് ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കേസ് കൊടുക്കാൻ തുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ കേസ് വരുന്നത് അതിനായിരിക്കും. So court rejected the claim and said that the offer must be clear, definite, and at least capable of creating legal relationship. Legal relationship create cheyan kaliyuna karyangal maatrame offer ay edukkan pattu, allatha offer adu offer alla. Or offer vannodan thanne adu legal offer aanu nariyada accept cheyidittu aa agreement inde result inu vendi kaathirikkum aa contract ne litigate cheyan pogeyum cheyyunna nu parayunnathu nadakkatha karyamaanu. That is the most important one, that's the agreement. Unfortunately I can explain only one general principle, that is agreement. There are 9 general principles: agreement, consensus ad idem, capacity to contract, free consent, lawful consideration, legal relationship, lawful object, possibility of performance, and terms must be certain. Angane 9 principles Indian Contract Act il ee agreement ne support cheyina other elements ay varunnundu. അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയമില്ല, നമുക്ക് അടുത്തൊരു കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.